ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഗാർലിക് വേണം. ഗാർലിക് ഗ്രേറ്റ് ചെയ്യാം അല്ലെങ്കിൽ ക്രഷ് ചെയ്യാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടർ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് ഒറിഗാനോ, ചില്ലി ഫ്ലേക്സ്, സാൾട്ട്, കൊറിയാണ്ടർ ലീവ്സ് ഇട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് 2 പീസ് ബ്രെഡ് എടുക്കണം. ബ്രെഡ് എടുത്തിട്ട് അതിലൊരു പീസിൽ മേലയിൽ ഇത് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മറ്റേ ബ്രെഡ് എടുക്കണം. മറ്റേ ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ മേലെ ചീസ് ഇട്ട് കൊടുക്കണം. ചീസ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് എത്ര ചീസി ആയിട്ട് വേണോ അത്രയും ചീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഫസ്റ്റ് അപ്ലൈ ചെയ്ത ബ്രെഡ് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കണം. ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ട് നമ്മൾ ബ്രെഡ് അതിൽ വെച്ചിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ബാറ്റർ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. മറ്റേ സൈഡ് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ എത്ര പേർക്ക് ഉണ്ടാക്കുന്നു എന്ന് വെച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ്. താങ്ക് യു.